ദൈവവചനമേ നമോ നമഃ. ജീവവചനമേ നമോ നമഃ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്. കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് പരസ്പരം വിധിക്കാതിരിക്കാം. സഹോദരന് ഒരിക്കലും മാർഗതടസ്സമോ ഇടർച്ചയോ സൃഷ്ടിക്കയില്ല എന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്യുവിൻ. റോമ 14:13. മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും പറയുവാനും അതിൽ രസിക്കുവാനുള്ള പരീക്ഷ ക്രിസ്തീയ വിശ്വാസികളെയും ബാധിക്കാറുണ്ട്. അന്യരുടെ പരാജയങ്ങൾ വലുതാക്കി പറഞ്ഞ് അവരുടെ മേൽ വിധി പ്രസ്താവിക്കുന്നതിനും മടിക്കാറില്ല. പലപ്പോഴും യാഥാർത്ഥ്യം പൂർണ്ണമായി അറിയാതെയായിരിക്കും നാം അഭിപ്രായങ്ങൾ പറയുന്നത്. ഒരാളുടെ ആന്തരിക ചിന്തകളെയും അവൻ ആയിരിക്കുന്ന സാഹചര്യങ്ങളെയും പറ്റി ദൈവം മാത്രമേ പൂർണ്ണമായി അറിയുന്നുള്ളൂ. അതിനാൽ നാം വിധി പറയാതെ ദൈവം വിധിക്കട്ടെ എന്ന് കരുതുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അസൂയാലുക്കൾ മറ്റുള്ളവരെ തേജോവധം ചെയ്യുവാൻ പറഞ്ഞു പരത്തുന്ന നിർമ്മിത കഥകളായിരിക്കും നാം കേൾക്കുന്നത്. സ്വന്തം തെറ്റുകൾ മറയ്ക്കുവാനായി അന്യരെ കുറ്റപ്പെടുത്തുന്ന രീതിയുമുണ്ട്. അവരുടെ വാക്കുകൾ കേട്ട് നാം കൂട്ടുനിന്നാൽ അവരുടെ കെണിയിൽ നാമും പെടുകയായിരിക്കും. ക്രിസ്ത്യാനി ആരുടെയും വലയിൽപ്പെടുവാൻ പാടില്ല. ഒരിടവകയിൽ പുതുതായി നിയമിക്കപ്പെട്ട അച്ഛൻ വന്നയുടനെ പലരും വന്ന് മറ്റുള്ളവരുടെ ദൂഷ്യവശങ്ങൾ മാത്രം പറയുവാൻ തുടങ്ങി. ഈ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ഉപാധി എന്ന് അദ്ദേഹം ആലോചിച്ചു. കറുത്ത പുറംചട്ടയുള്ള ഒരു നോട്ട്ബുക്ക് അദ്ദേഹം തയ്യാറാക്കി. പിന്നീട് വന്ന ആളുകളോട് വിവരങ്ങളെല്ലാം നോട്ട്ബുക്കിൽ എഴുതുവാൻ തക്കവണ്ണം സാവധാനം പറയണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അതിഷ്ടപ്പെട്ടില്ല. ഈ വിവരം അറിഞ്ഞവരാരും പിന്നീട് കുറ്റാരോപണങ്ങളുമായി വരുവാൻ ധൈര്യപ്പെട്ടില്ല. തെറ്റിൽ വീണുപോയ ഒരു സഹവിശ്വാസിയെ കുറ്റപ്പെടുത്തി പരിഹസിക്കുന്നതിന് പകരം ആ സഹോദരനോട് സ്നേഹപൂർവ്വം ഇടപെട്ട് ധൈര്യപ്പെടുത്തി യഥാസ്ഥാനപ്പെടുത്തുകയാണ് വേണ്ടത്. വിധിക്കുവാനുള്ള ചുമതല ദൈവത്തെ ഏൽപ്പിക്കാം. സ്നേഹമില്ലാത്തിടത്ത് കുറവുകൾ മുഴച്ചു കാണും. അന്യോന്യം വിധിക്കുവാനും സഹോദരന് ഇടർച്ചയും തടങ്ങലും വയ്ക്കുവാനും ക്രിസ്ത്യാനി ഒരുങ്ങരുത്. സഹോദരനെ ദൈവം വിധിക്കട്ടെ. നാം ദൈവത്തിന്റെ കോടതിയെ അലക്ഷ്യമാക്കരുത്. കർത്താവായ ഈശോ അതിനുള്ള കൃപ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മ IMSമ്മ നമ്മുടെ സഹായത്തിന് എത്തിച്ചേരട്ടെ. സ്നേഹപൂർവം, പ്രശാന്തച്ചൻ. ദൈവവചനമേ നമോ നമഃ. ജീവവചനമേ നമോ നമഃ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്.